സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ടാറ്റയുടെ പഴയ SC യാവാ കിടപ്പ് കണ്ട. ഈ വണ്ടിയും ഫുൾ ലോഡായിട്ടുള്ള വണ്ടിയാണ്. ഇതിനോട് താങ്ങാൻ പറ്റുന്ന പരമാവധി ലോഡ് ഇത് വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് തുറക്കാൻ പോണേ ഡോറ്. ഇത് നമ്മളെ പറക്കം തളികൊന്നല്ല, അതിനെക്കാട്ടി മേള് കൈസ്. സ്റ്റെപ്പ് ഔട്ടാ ഇല്ലല്ലോ. എങ്ങനെ കയറും ക്യാമറ ഫോണും പിടിച്ചോണ്ട്? അതായത് ഒരു മിനിറ്റ് ഇതുപോലെ കയറി പറ്റി. തുരുമ്പെന്ന് പറഞ്ഞ തുരുമ്പാ ഇരിക്കുന്നതാണ് ഗിയർ. എൻ്റെ അമ്മ 3 പേരുണ്ടെങ്കിലേ ക്ലച്ച് പിടിച്ച് സ്റ്റാർട്ടാവുള്ളൂ. ആക്സിഡൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ന്യൂട്രൽ വേണേ. ലൈറ്റെല്ലാം കത്തി കേട്ടോ. അപ്പോൾ ബാറ്ററി ഉണ്ടെന്ന് ഉറപ്പായി. ഇനി ഇതിൻ്റെ സെൽഫ് മോട്ടറാ. അയ്യോ സ്റ്റാർട്ടായി. സംഭവം സ്റ്റാർട്ടായി ഗൈസ്. എയറും ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നമുണ്ടോ, വണ്ടി നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ക്ലച്ച് കുറവാന്ന് തോന്നുന്നു. ലോഡറിലുണ്ടോ സാറില്ല, നമുക്ക് കുറച്ച് റേസാക്കി എടുക്കാൻ പറ്റും, പക്ഷെ അധികം പോകാൻ പറ്റില്ല. വൈപ്പറുണ്ടോ? വൈപ്പറിൻ്റെ സ്വിച്ച് അവിടെ ഒന്നുമില്ല. ഇത് മാത്രം കത്തുന്നുണ്ട്. ബാറ്ററി ഉണ്ടോ ഇല്ലയോ എന്നുള്ള സാധനം മാത്രം കത്തുന്നുണ്ട്. ഹാൻഡ് ബ്രേക്കിൻ്റെ സാധനം ആട്ടത്. ദുരമ്പെന്ന് പറഞ്ഞ എന്താ പറയുക. പക്ഷെ സ്റ്റിയറിങ് കണ്ടീഷനാണ് കേട്ടോ. എന്നുവെച്ചാൽ ആൾക്കാരെ പിടിച്ച് ഡെയിലി ഓടിക്കുന്ന വണ്ടി അതുകൊണ്ട് പിടിച്ച് കണ്ടീഷൻ വണ്ടിയാണ്. ക്ലച്ചിൻ്റെ ഇതൊരു 2 കിലോമീറ്റർ ക്ലച്ച് വിട്ട് ഒരാളെ കൊണ്ട് ഓടിക്കാൻ പറ്റില്ല. അതാണ് അവസ്ഥ. പണ്ടത്തെ താക്കോലുണ്ട് നരി സാധനം. അയ്യോ ഇത്രയുള്ള സിമ്പിളാണ് ഇത്. മോട്ടർ വലിക്കുക, ഷടന്ന് വെച്ചത് കേട്ടോ. ഷടായി. എടുക്കാൻ പറ്റുന്നില്ല. സാറില്ല, ഇവിടുത്തെ എല്ലാ വണ്ടിയിലും ചാവികളുണ്ടാവും. അതാണ് എൻ്റെ പ്രത്യേകത. അടിപൊളി വണ്ടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒന്ന് ഓടിച്ചുകൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ചാൻസ് കിട്ടുവാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, ഈ വണ്ടിയുടെ അകമല്ല നമ്മൾ കണ്ടില്ലേ. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഇതിൻ്റെ ഡീസൽ ടാങ്കാണ്. ഇത്രയും സ്പെഷ്യലായിട്ടുള്ള വണ്ടിക്ക് ഡീസൽ ടാങ്ക്. ടയറൊക്കെ ഓക്കെ, എവിടെ നിന്ന് കിട്ടിയ ടയറൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് അതൊന്നുമല്ല. പക്ഷേ ഡീസൽ ടാങ്ക് എന്ന് പറഞ്ഞാൽ അതാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ദാ ഗൈസ്, ഇതാണ് ഡീസൽ ടാങ്ക്. ഇതിലെങ്ങനെ ഡീസൽ ഒഴിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഫുള്ള് അഴിച്ച് കാരൊക്കെ കെട്ടി അഴിച്ച് കൊണ്ട് വന്നിട്ട് നിറച്ചിട്ട് വെക്കുമായിരിക്കും. എൻ്റെ അമ്മോ, ഹൗസിങ്ങിനൊക്കെ ഒരു വലിപ്പം. പൊളി കേട്ടാ. രാത്രി കൊണ്ട് ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതൊക്കെ ഒറിജിനൽ മെറ്റൽ പീസാണ്. ആന പിടിച്ചാലും അനങ്ങാത്ത പീസാണ്. ഇതിനകത്ത് ആകപ്പാടെ കണ്ടീഷനുള്ള ഒരൊറ്റ സാധനം ഉണ്ടാവുള്ളൂ ഞാൻ നോക്കിയിട്ട്, ബാറ്ററി. അതല്ലാണ്ട് വേറൊന്നും കണ്ടീഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.